ബിനീഷ് കോടിയേരിയെ ഇപ്പോൾ തന്നെ തൂക്കിക്കൊല്ലണം എന്ന നിലപാടുമായി രംഗത്തുള്ള സംഘപരിവാറുകാരും യു ഡി എഫുകാരുമൊക്കെ ബി ജെ പി നേതാവ് സുരേഷ് ഗോപി എം പി പറഞ്ഞത് കേട്ടോ ആവോ. ബിനീഷ് കോടിയേരി കുറ്റവാളിയാണ് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് ബിനീഷ് കോടിയേരിക്കെതിരെ നടപടികൾ വേണ്ട എന്ന നിലപാടാണ് സുരേഷ് ഗോപിക്കുള്ളത്. താരസംഘടനയായ അമ്മ ബിനീഷ് കോടിയേരിയോട് വിശദീകരണം മാത്രം ചോദിക്കാൻ തീരുമാനിച്ചത് വലിയ ചർച്ചയായിരുന്നു. സംഘപരിവാറുകാരൊക്കെ ആക്ഷേപിച്ചത് കേരളത്തിലെ താരസംഘടന സി പി എമ്മിൻ്റെ സഹസംഘടനയായി മാറിയിരിക്കുന്നു എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ബിനീഷ് കോടിയേരിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ആ താരസംഘടനയിലെ പ്രധാനപ്പെട്ട മുഖമായ സുരേഷ് ഗോപി തന്നെ പറയുന്നു. ബിനീഷ് കോടിയേരി കുറ്റക്കാരനാണ് എന്ന് തെളിയുന്നത് വരെ അയാൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ഒരു തീരുമാനമെടുത്തത് തന്നെയാണ് ശരിയെന്ന്. ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി ചോദ്യം ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ അയാളെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്ന്, അയാളെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനും അയാൾ രാജിവെക്കണം എന്ന് പറയാനും ഒന്നും നമുക്ക് അവകാശമില്ല എന്നുള്ള കാര്യമാണ് സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കസ്റ്റഡിയിലുള്ള ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ ഈ അഭിപ്രായം വരുന്നത്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപിയെപ്പോലെ ബി ജെ പിയുടെ പ്രതിനിധിയായ ഒരാൾ പറയുന്നു, ആ ആളിനെ കുറ്റക്കാരനാണ് എന്ന് തെളിയുന്നത് വരെ നമ്മൾ ക്രൂശിക്കരുത് എന്ന് ബിനീഷിൻ്റെ കാര്യത്തിൽ താരസംഘടനയായ അമ്മയെടുത്ത നിലപാടാണ് ശരി എന്ന്. സഹിക്കുമോ ഇവിടുത്തെ സംഘപരിവാറുകാർ? എതിരാളികളെ വേട്ടയാടുന്നതിന് വേണ്ടി അവർ കയറൂരി വിട്ടിരിക്കുന്ന അന്വേഷണ ഏജൻസിയുടെ പിടിയിലുള്ള ഒരാളെക്കുറിച്ചാണ് സുരേഷ് ഗോപി ഇത് പറയുന്നത്. ഇതുതന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ കയറൂരി വിട്ട് അവർക്ക് വൈരാഗ്യമുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുന്നു, ചിലരെയൊക്കെ കസ്റ്റഡിയിലെടുക്കുന്നു, അതിൻ്റെ പേരിൽ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നു. സുരേഷ് ഗോപി പറയുന്നുണ്ട്, രാഷ്ട്രീയ സംഘടനകൾ ചെയ്യുന്നത് പോലെ ചെയ്യേണ്ടതല്ല താരസംഘടന എന്ന്. അതൊരു രാഷ്ട്രീയ സംഘടന അല്ലാത്തത് കൊണ്ട് തന്നെ സുരേഷ് ഗോപി പറഞ്ഞത് രാഷ്ട്രീയ സംഘടനകളും തിരിച്ചറിയേണ്ടതാണ്. അമ്മയ്ക്കത് ബാധകമാണ് എങ്കിൽ എന്തുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ സംഘടനകൾക്കത് ബാധകമാകുന്നില്ല? എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല? എൻഫോഴ്സ്മെൻറ്റ് എന്ന അന്വേഷണ ഏജൻസി ഇത്രയും നാൾ കസ്റ്റഡിയിൽ വച്ചിട്ടും ജയിലിലിട്ടിട്ടും ബിനീഷ് കോടിയേരി കുറ്റക്കാരനാണ് എന്ന് പറയാനുള്ള ആ ഒരു മനസ്സ് ബി ജെ പിയുടെ എം പി ആയ സുരേഷ് ഗോപിക്കില്ലെങ്കിൽ അതുതന്നെയല്ലേ ഇവിടുത്തെ മറ്റുള്ള ബി ജെ പിക്കാരുടെയും മനസ്സിലുണ്ടാകേണ്ടത്, അവർ ചിന്തിക്കേണ്ടത്. പക്ഷെ അവരെന്താ ചെയ്യുന്നത്? ബിനീഷ് കോടിയേരി ക്രൂശിക്കപ്പെടേണ്ടവനാണ് എന്നുള്ള നിലപാടുമായി, ബിനീഷ് കോടിയേരിയുടെ അച്ഛൻ ക്രൂശിക്കപ്പെടേണ്ടവനാണ് എന്നുള്ള നിലപാടുമായി നിരന്തരമായി സമരരംഗത്തെത്തുന്നു. കോൺഗ്രസ്സുകാരാണെങ്കിൽ അത് ഏറ്റുപിടിക്കുന്നു. കാരണം അവർക്ക് സി പി എം എന്ന രാഷ്ട്രീയ എതിരാളിയെ നേരിടാൻ ആയുധം കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അത് ബി ജെ പിക്കാർ ചെയ്യുന്നത് അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയപ്പെടാതെ ചെയ്യുന്ന ചില നിലപാടുകൾ. യഥാർത്ഥത്തിൽ ഈ ബംഗളൂരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നടത്തുന്ന അന്വേഷണം ഏത് വഴിയിലെത്തി? അവിടെ അറസ്റ്റിലായ സിനിമാ താരങ്ങളിൽ പലർക്കും ബി ജെ പിയുടെ നേതൃത്വവുമായി വലിയ ബന്ധമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഡൗണാണ്. ഇവിടെ സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കുന്ന എൻ ഐ എ വമ്പന്മാരിലേക്ക് ആ അന്വേഷണം എത്തുമെന്നും അത് ബി ജെ പി സഹയാത്രികരിലേക്ക് എത്തുമെന്നും ഒക്കെയുള്ള അവസ്ഥ വരുമ്പോൾ പതുങ്ങുന്നത് പോലെ തന്നെ അവിടെയും എൻഫോഴ്സ്മെൻ്റാണ് വന്ന് ബിനീഷ് കോടിയേരിയെ വേട്ടയാടുന്നത്. ഇപ്പോഴും കൃത്യമായ തെളിവുകളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ സാധിച്ചിട്ടില്ല. മയക്കുമരുന്ന് കേസിലും ബിനീഷ് കോടിയേരിയെ പ്രതിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തന്നെ പറയുന്നുണ്ട്. ആരോപണ വിധേയനാണ്, അന്വേഷണത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള അറസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ അയാളെ ക്രൂശിക്കുന്നതും നമ്മളൊരു മുൻധാരണയിലെത്തി, കോടതികൾ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ധാരണയിലെത്തി ഒരാൾ ഇതിലെല്ലാത്തിൽ നിന്നും ഒഴിവാക്കപ്പെടേണ്ടവനാണ് എന്നും തമസ്കരിക്കപ്പെടേണ്ടവനാണ് എന്നുമുള്ള ധാരണ ഉണ്ടാകരുത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ
പിടിയിലാക്കി വെച്ചിരിക്കുന്ന ഒരാളുടെ കാര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ ഈ അഭിപ്രായം വരുന്നത്. അതിനെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അമ്മ എന്ന താരസംഘടന എടുത്ത നിലപാടിനോട് ചേർന്ന് നിന്നുകൊണ്ട് സുരേഷ് ഗോപി ബിനീഷ് കോടിയേരിയെ അനുകൂലിക്കുന്ന ഒരു നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ അത് ഇവിടെ നിരന്തരമായി സർക്കാരിനെ കുറ്റപ്പെടുത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കുള്ള വലിയ മറുപടി കൂടിയാണ്.